നമസ്കാരം. സിറ്റി ന്യൂസിലേക്ക് സ്വാഗതം. ഞാൻ ബിന്ദു കണ്ണങ്കര. പ്രധാന വാർത്തകൾ. ഡോക്ടർ എ പി ജെ അബ്ദുൾ കലാമിന്റെ നിര്യാണത്തിൽ കേരള നിയമസഭ അനുശോചിച്ചു. അറിവിന്റെ ഉപാസകനായിരുന്നു ഡോക്ടർ എ പി ജെ അബ്ദുൾ കലാമെന്ന് സ്പീക്കർ എൻ ശക്തൻ. ഡോക്ടർ എ പി ജെ അബ്ദുൾ കലാം ജനകീയനായ രാഷ്ട്രപതിയായിരുന്നുവെന്ന് കെ പി സി സി പ്രസിഡന്റ് വി എം സുധീരൻ. തലമുറകൾക്ക് എന്നും അദ്ദേഹം പ്രചോദനമായിരുന്നുവെന്നും സുധീരൻ. ഭാവി തലമുറയെ സ്വപ്നം കാണുവാൻ പഠിപ്പിക്കുകയും അവർക്ക് എക്കാലവും പ്രചോദനവുമായിരുന്ന ഡോക്ടർ എ പി ജെ അബ്ദുൾ കലാമിനെ വിക്രം സാരാഭായ് സ്പേസ് സെന്ററിലെ സയൻസ് പാർക്കിന്റെ സിഇഒ ഡോക്ടർ ഇന്ദിരാ രാജൻ അനുസ്മരിക്കുന്നു. സിറ്റി ന്യൂസ് എക്സ്ക്ലൂസീവ്. റാന്നി അടിച്ചിപ്പുഴ ആദിവാസി കോളനി ക്ഷയരോഗ ഭീഷണിയിൽ. 24 പേർക്ക് രോഗം സ്ഥിരീകരിച്ചു. ആരോഗ്യവകുപ്പും പട്ടികജാതി വകുപ്പും തികഞ്ഞ അനാസ്ഥതയിൽ. വാർത്തകൾ വിശദമായി. ഡോക്ടർ എ പി ജെ അബ്ദുൾ കലാമിന്റെ നിര്യാണത്തിൽ കേരള നിയമസഭ അനുശോചിച്ചു. അറിവിന്റെ ഉപാസകനായ സ്വപ്നദർശിയായിരുന്നു ഡോക്ടർ എ പി ജെ അബ്ദുൾ കലാമെന്ന് സ്പീക്കർ എൻ ശക്തൻ പറഞ്ഞു. രാമേശ്വരത്ത് ജനിച്ചുവെങ്കിലും മലയാളിയായിട്ടാണ് അദ്ദേഹം ജീവിച്ചത്. എന്നും കേരളത്തിന്റെ വളർച്ച ആഗ്രഹിച്ചിരുന്ന വ്യക്തിയാണ് അദ്ദേഹമെന്നും സ്പീക്കർ അനുസ്മരിച്ചു. കേരളത്തോട് അദ്ദേഹത്തിനുള്ള താല്പര്യത്തിന് മികച്ച ഉദാഹരണമാണ് വിഷൻ 2010 കേരളത്തിന് നൽകിയതെന്നും സ്പീക്കർ അനുസ്മരിച്ചു. പുതിയ തലമുറയ്ക്ക് എന്നും വറ്റാത്ത ഊർജ്ജമായിരുന്നു അദ്ദേഹമെന്ന് പ്രതിപക്ഷ നേതാവ് വി എസ് അച്യുതാനന്ദൻ അനുസ്മരിച്ചു. കേരളം അദ്ദേഹത്തിന് രണ്ടാം വീടായിരുന്നുവെന്നും അദ്ദേഹം അനുസ്മരിച്ചു. ബഹിരാകാശ ശാസ്ത്രജ്ഞൻ എന്ന നിലയിൽ ഇന്ത്യക്കകത്തും പുറത്തും ശ്രദ്ധേയനായ ഡോക്ടർ എ പി ജെ അബ്ദുൾ കലാം ജനകീയനായ രാഷ്ട്രപതി എന്ന നിലയിൽ ജനമനസ്സുകളിൽ ഇടം നേടിയെന്ന് കെ പി സി സി പ്രസിഡന്റ് വി എം സുധീരൻ പറഞ്ഞു. കേരളത്തിന്റെ സമഗ്ര വികസനം സംബന്ധിച്ച് വ്യക്തമായ കാഴ്ചപ്പാട് അദ്ദേഹത്തിന് ഉണ്ടായിരുന്നുവെന്നും സുധീരൻ പറഞ്ഞു. തലമുറകൾക്ക് എന്നും പ്രചോദനം നൽകിയ വ്യക്തിയായിരുന്നു അദ്ദേഹം. യുവാക്കളെയും വിദ്യാർത്ഥികളെയും ഏറെ സ്നേഹിക്കുകയും ചെയ്തിരുന്നു. അദ്ദേഹത്തിന്റെ വേർപാട് ഇന്ത്യക്ക് മാത്രമല്ല ലോകത്തിനു തന്നെ വലിയ നഷ്ടമാണെന്നും സുധീരൻ പറഞ്ഞു. ജില്ലാ കൃഷി വിജ്ഞാന കേന്ദ്രത്തിൽ തെങ്ങ് കൃഷിയുടെ ശാസ്ത്രീയ വശങ്ങളെപ്പറ്റി 5:30 മുതൽ ശില്പശാല നടക്കും. സംസ്ഥാന ആസൂത്രണ ബോർഡിന്റെ സഹായത്തോടെയുള്ള പദ്ധതിയുടെ ഭാഗമായാണ് ശില്പശാല നടക്കുന്നത്. പങ്കെടുക്കുന്നവർ 1:00 മുൻപ് പേരുകൾ രജിസ്റ്റർ ചെയ്യണം. ഫോൺ 0469-2662-94. കൂടുതൽ വാർത്തകൾ ഇടവേളയ്ക്ക് ശേഷം. പെർഫെക്റ്റ് ഡയഗ്നോസ്റ്റിക് സെന്റർ ഓൺ മെയിൻ റോഡ് പെരുമ്പഴ റാന്നി ബ്രാഞ്ച് at Central Junction, Vadsherikara. Quality control by CMC Vellore. Clinical biochemistry lab and clinical pathology lab with most modern sophisticated equipments for fast, accurate and reliable results. The executive test package just for ₹950. Lipid profile and blood sugar just for ₹300. Perfect lab, accurate, affordable, fast and impressive services. We trust in Perfect Diagnostic Center. വാർത്തകൾ തുടരുന്നു. ഭാവി തലമുറയെ സ്വപ്നം കാണുവാൻ പഠിപ്പിക്കുകയും അവർക്ക് എക്കാലവും ആവേശമായിരുന്നു ഡോക്ടർ എ പി ജെ അബ്ദുൾ കലാം. സദാ പുഞ്ചിരിക്കുന്ന മുഖവുമായി നാട്ടിലെ കുഗ്രാമങ്ങളിൽ പോലും എത്തി പുതുതലമുറയോട് സംവദിക്കുവാനും പുരോഗമനത്തിന്റെ ചക്രവാളങ്ങൾ സ്വപ്നം കാണുവാനും പഠിപ്പിക്കുകയും പ്രേരിപ്പിക്കുകയും ചെയ്ത ആ വ്യക്തിത്വം ഇനി നമ്മുടെയെല്ലാം ഓർമ്മകളിലെ അഗ്നിച്ചിറകേറുകയാണ്. നിയമസഭാ തെരഞ്ഞെടുപ്പിൽ വോട്ട് ചെയ്ത ആദ്യ രാഷ്ട്രപതി, അന്തർവാഹിനി, യുദ്ധവിമാനം എന്നിവയിൽ യാത്ര ചെയ്ത ആദ്യ രാഷ്ട്രപതി, 1988 ഇന്ത്യയുടെ രണ്ടാമത്തെ ആണവ പരീക്ഷണത്തിന് നേതൃത്വം നൽകിയ വ്യക്തി, ഇന്ത്യയുടെ പരിസ്ഥിതി അംബാസിഡർ, ഹൂവർ പുരസ്കാരം നേടിയ ആദ്യ ഏഷ്യക്കാരൻ, അവിവാഹിതനായ ഇന്ത്യയിലെ ഏക രാഷ്ട്രപതി, ലോകത്തിലാദ്യമായി വിദ്യാഭ്യാസത്തിനായി ഉപഗ്രഹം എന്ന ആശയം ലോകത്തിനു മുമ്പിൽ വെച്ച വ്യക്തി, കേരളത്തിന് 10 കർമ്മപരിപാടി വിഭാവന ചെയ്ത രാഷ്ട്രപതി, ആദ്യ ഫിറോദിയ അവാർഡ് നേടിയ വ്യക്തി, ഏറ്റവും കൂടുതൽ ഓണററി ഡോക്ടറേറ്റുകൾ ലഭിച്ച ഇന്ത്യൻ പ്രസിഡന്റ്, സുഖോയ് വിമാനത്തിൽ പറന്ന ആദ്യ ഇന്ത്യൻ പ്രസിഡന്റ്, സിയാച്ചിൻ ഗ്ലേസിയർ സന്ദർശിച്ച ആദ്യ ഇന്ത്യൻ പ്രസിഡന്റ്, ഇങ്ങനെ എത്രയെത്ര ബഹുമതികളാണ് ഈ പ്രതിഭയ്ക്കുള്ളത്. എല്ലാ അർത്ഥത്തിലും അദ്ദേഹത്തിന്റെ ജീവിതം ഏവർക്കും മാതൃകയായിരുന്നു. സിറ്റി ന്യൂസ്, റാന്നി. സാധാരണക്കാരുടെ ഹൃദയങ്ങളിൽ ജീവിച്ച വ്യക്തിയാണ് ഡോക്ടർ എ പി ജെ അബ്ദുൾ കലാം. പ്രതിമാസം 1 രൂപ മാത്രമായിരുന്നു അദ്ദേഹം രാഷ്ട്രപതിയായിരുന്നപ്പോൾ കൈപ്പറ്റിയിരുന്നത്. എക്കാലത്തും വ്യത്യസ്തനായി ജീവിച്ച ഒരു മനുഷ്യനായിരുന്നു ഡോക്ടർ എ പി ജെ അബ്ദുൾ കലാം.
ആകാശത്തെ നോക്കൂ, നമ്മൾ ഏകാഗികളല്ല. പ്രപഞ്ചമാകെ നമ്മോട് സൗഹൃദം കാട്ടുന്നു. എന്നാൽ സ്വപ്നം കാണുകയും പ്രവർത്തിക്കുകയും ചെയ്യുന്നവർക്ക് മാത്രം മികച്ചത് നൽകുന്നുവെന്ന ഗൂഢാലോചനയുമുണ്ട്. ഇന്നനെ നമുക്ക് ബലി നൽകാം. അതുവഴി നമ്മുടെ കുട്ടികൾക്ക് മികച്ച ഭാവി ഉണ്ടാകട്ടെ. ഭാവി തലമുറയെ സ്വപ്നം കാണുവാനും അവർക്ക് എക്കാലവും ആവേശവുമായിരുന്ന ഡോക്ടർ APJ അബ്ദുൽ കലാം എന്ന ഇന്ത്യയുടെ 11-ാമത് രാഷ്ട്രപതിയുടെ വാക്കുകളാണ് ഇത്. ഇന്ത്യ കണ്ട ഏറ്റവും ജനകീയനായ രാഷ്ട്രപതി, സദാ പുഞ്ചിരിക്കുന്ന മുഖവുമായി നാട്ടിലെ കുഗ്രാമങ്ങളിൽ പോലും എത്തി പുതുതലമുറയോട് സംവദിക്കുവാനും പുരോഗമനത്തിന്റെ ചക്രവാളങ്ങൾ സ്വപ്നം കാണുവാനും പ്രേരിപ്പിച്ച ആ വ്യക്തിത്വം ഇനി ഓർമ്മയിലെ അഗ്നിച്ചിറകേറി ഓരോ വ്യക്തിയുടെയും മനസ്സിലുണ്ടാവും. രാമേശ്വരത്തെ കടൽ തീരത്തു നിന്നും ഇന്ത്യയുടെ മിസൈൽ മാനായി വളർന്ന കലാം ഈ ലോകത്തോട് വിടവാങ്ങിയതും തന്റെ കർമ്മഭൂമിയിൽ തന്നെയായിരുന്നു. അവുൽ പക്കീർ ജൈനുലോബിദ്ദീൻ അബ്ദുൽ കലാം എന്ന ഡോക്ടർ APJ അബ്ദുൽ കലാം വിടവാങ്ങിയപ്പോൾ നമുക്ക് നഷ്ടമായത് ഹൃദയം കൊണ്ട് സംവദിച്ച ഒരു പ്രഥമ പൗരനെയാണ്. പൊതുരംഗത്തു നിന്നുമല്ലാതെ ഇന്ത്യയുടെ പ്രഥമ പൗരനായി തീർന്ന ഒരു വ്യക്തിത്വത്തെയാണ്. അലസമായി പറക്കുന്ന നീണ്ട നരച്ച മുടിയുമായി രാഷ്ട്രീയക്കാരനല്ലാതെ രാഷ്ട്രപതിയായി രാഷ്ട്രപതി ഭവന്റെ പടികയറിയ കാലം മുതൽ അദ്ദേഹം ഇന്ത്യയെ മികവിന്റെ മുൻപിലെത്തിക്കണമെന്ന വലിയ ദൗത്യത്തിൽ മുഴുകി. അതുവരെ ഉണ്ടായിരുന്ന രാഷ്ട്രപതി ഭവൻ എന്ന സങ്കല്പം തന്നെ അദ്ദേഹം മാറ്റിയെഴുതി. രാഷ്ട്രപതിയായിരിക്കുമ്പോഴും ആ സ്ഥാനത്തു നിന്ന് മാറിയപ്പോഴും കലാം വിദ്യാർത്ഥികളുടെ ഇടയിൽ ഓടിയെത്തി. വിക്രം സാരാഭായി സ്പേസ് സെന്ററിലെ CEO ഡോക്ടർ ഇന്ദിരാരാജൻ അബ്ദുൽ കലാമുമൊത്ത് പ്രവർത്തിച്ച കാലഘട്ടത്തെ അനുസ്മരിച്ചെടുക്കുന്നു. ഒരു 15,000 മണിക്കൂറെങ്കിലും മൂല്യബോധമുള്ള ശിക്ഷയോടുകൂടിയുള്ള വിദ്യാഭ്യാസം നമ്മുടെ കുട്ടികൾക്ക് ലഭിക്കുകയാണെങ്കിൽ തീർച്ചയായും അവരിലുണ്ടാകുന്ന ആ സ്വഭാവശക്തി ലോകത്തിൽ ഒരു ശക്തിക്കും മായ്ച്ചുകളിൽ നിന്ന് സാധ്യമല്ല എന്നുള്ളതാണ് അദ്ദേഹം പറയാറുള്ളത്. ഇത് അദ്ദേഹത്തിന്റെ ഈ ഓരോ ഇന്ററാക്ഷനും ധാരാളം സ്ഥലങ്ങളിൽ ഏകദേശം 10-28 സ്ഥലത്തോളം അദ്ദേഹത്തോടൊപ്പം പോയിട്ടുള്ള ഇന്ററാക്ഷനിലും ഇപ്പോൾ പങ്കെടുക്കുന്നതിലും അതുപോലെ കണ്ടക്ട് ചെയ്യുന്നതിനും ഇന്ത്യക്ക് അകത്തും ഇന്ത്യക്ക് പുറത്തും എനിക്ക് കഴിഞ്ഞിട്ടുണ്ട്. ലോകപ്രസിദ്ധ യൂണിവേഴ്സിറ്റിയായ വാർക്കലിൽ വരെയും അദ്ദേഹത്തിന്റെ അദ്ദേഹത്തോടൊപ്പം രീതി പങ്കിടുന്നതിന് എനിക്ക് സാധിച്ചിട്ടുള്ളതാണ്. അപ്പൊ ഇതെല്ലാം എനിക്ക് കൂടുതൽ കൂടുതൽ ശക്തിയും പ്രചോദനവുമാണ് തന്നിരിക്കുന്നത്. അദ്ദേഹത്തിന്റെ വേർപാട് ഇത് ഒരു വ്യക്തിക്ക് മാത്രമായ ഒരു പ്രത്യേകമല്ല, അതായത് ഒരു തീരാത്ത നഷ്ടം. ഇനി എനിക്ക് തോന്നുന്നില്ല ഇതേപോലെയുള്ള ഒരു മകൻ നമ്മുടെ ഭൂമിയിൽ ജനിക്കുമെന്ന്. അത് കുട്ടികളിലായിരുന്നാലും വലിയവരിലായിരുന്നാലും ഒരേപോലെ നിഷ്കളങ്കമായ ഒരു പുഞ്ചിരിയോട് കടന്നു ചെല്ലുന്നതിന് അദ്ദേഹത്തിനുള്ള ആ ഒരു വൈഭവം അത് വാക്കുകൾക്ക് അതീതമാണ്. തന്നെ മനസ്സിലാണ് അദ്ദേഹത്തിന്റെ അന്ത്യം എന്ന് പറയുന്നത് അദ്ദേഹം എങ്ങനെ ആഗ്രഹിക്കുന്നോ അതേപോലെ സംഭവിച്ചു. അദ്ദേഹത്തിന്റെ എല്ലാ ഇന്ററാക്ഷനിലും കുട്ടികളോട് ഇങ്ങനെ ആഗ്രഹം ഷെയർ ചെയ്ത് പോകുമ്പോൾ അദ്ദേഹം ഒരു കൊച്ചു കുട്ടിയെ പോലെ അങ്ങാവുകയാണ്. അവരോടൊപ്പം ഒരു ചെറിയ കുട്ടി എങ്ങനെയാണോ അതേപോലെ ചെറിയ ചെറിയ ചോദ്യങ്ങൾ ചോദിച്ച് അവരെ ഇങ്ങനെ തട്ടി മുട്ടി വിട്ടു പോകുന്ന ഒരാളായിരുന്നു. അപ്പൊ അദ്ദേഹത്തിന്റെ ആ ആഗ്രഹം പോലെ തന്നെ അദ്ദേഹത്തിന്റെ കർമ്മം അത്ര പരിശുദ്ധമായതുകൊണ്ടാണ് അദ്ദേഹത്തിന്റെ അന്ത്യവും അവരോടൊപ്പം തന്നെയായി എന്നുള്ളത്. ഇതില് എന്താ പറയുക, അനായാസേന മരണം എന്നതാണ് പറയാൻ പറ്റുള്ളൂ. അഗ്നിച്ചിറകുകളെന്ന ആത്മകഥ അദ്ദേഹത്തെ ജനപ്രിയമാക്കിയത് കൈപേറിയ ജീവിതാനുഭവങ്ങൾ പിൽക്കാലത്ത് എങ്ങനെ മധുരമായി തീർക്കാം എന്ന സ്വന്തം അനുഭവ സാക്ഷാത്കാരം വിവരിച്ചതുകൊണ്ടാണ്. അതാണ് അദ്ദേഹം ലോകത്തോട് പറഞ്ഞത്. സ്വപ്നങ്ങൾ ഉറക്കത്തിൽ കാണുന്നവയല്ല, മറിച്ച് ഉറങ്ങാൻ അനുവദിക്കാത്തവയാണെന്ന്. ഉറങ്ങാൻ അനുവദിക്കാത്ത സ്വപ്നങ്ങളുള്ള ഈ ബുദ്ധിമാനായ പ്രയത്നശാലി രാമേശ്വരം ഷുവാർട്ട് മെട്രിക്കുലേഷൻ സ്കൂളിലെ പഠനശേഷം തിരുച്ചിറപ്പള്ളി സെന്റ് ജോസഫ് കോളേജിൽ നിന്ന് ഊർജ്ജതന്ത്രത്തിൽ ബിരുദം നേടി. പൈലറ്റ് ആവുവാൻ മോഹിച്ച് അവസരം ലഭിക്കാത്തതിനാൽ ഡിഫൻസ് റിസർച്ച് ആൻഡ് ഡെവലപ്മെന്റ് ഓർഗനൈസേഷനിൽ ശാസ്ത്രക്കാരനായി. സൈന്യത്തിന് ചെറിയ ഹെലികോപ്റ്റർ രൂപകൽപ്പന ചെയ്യുന്ന പ്രവൃത്തിയിൽ ഏർപ്പെട്ട കലാം SLV-3 തലവനായി. ബാലിസ്റ്റിക് മിസൈൽ നിർമ്മാണത്തിന്റെ തലച്ചോറ് കലാമിന്റേതായിരുന്നു. 1992 മുതൽ 1998 വരെ പ്രധാനമന്ത്രിയുടെ മുഖ്യ ശാസ്ത്ര ഉപദേഷ്ടാവുമായി. ഈ കാലയളവിൽ ഡിഫൻസ് റിസർച്ച് ആൻഡ് ഡെവലപ്മെന്റ് ഓർഗനൈസേഷൻ സെക്രട്ടറിയുമായി. ഈ കാലത്താണ്
പൊഖ്റാൻ ആണവ പരീക്ഷണം നടക്കുന്നത്. വീണാവാദകനായ കലാം വീണ വായിക്കുന്നതിൽ അസാമാന്യ കഴിവാണ് പ്രകടിപ്പിച്ചിരുന്നത്. ചെറുപ്പം മുതൽ തൊഴിലിന്റെ മഹത്വം മനസ്സിലാക്കിയ വ്യക്തിയായിരുന്നു അദ്ദേഹം. ഒരു ബോട്ടുടമയുടെ മകനായി ജനിച്ചുവെങ്കിലും പലപ്പോഴും ഇല്ലായ്മകളായിരുന്നു കലാമിന് കൂട്ടുണ്ടായിരുന്നത്. പത്രവിതരണക്കാരനായി പോലും തന്റെ കുടുംബത്തിന്റെ ചെലവുകൾ കൂട്ടിമുട്ടിക്കുവാൻ പിതാവിനെ സഹായിക്കുമായിരുന്നു കൊച്ചു കലാം. ഇത്തരം അനുഭവങ്ങളാണ് ജീവിതത്തിന്റെ വെല്ലുവിളികൾ നേരിടുവാൻ പിന്നീട് കലാമിനെ സഹായിച്ചത്. ഈ അനുഭവങ്ങൾ നൽകിയ പാഠങ്ങളാണ് കുട്ടികൾക്ക് പാഠമാകുന്നു എന്ന പ്രതീക്ഷയോടെ അദ്ദേഹം വന്ന വഴികൾ കോർത്തിണക്കി എഴുതിയ ആത്മകഥയിലും എഴുത്തുകളിലും സംഭാഷണങ്ങളിലുമെല്ലാം ജീവിത വിജയത്തെക്കുറിച്ച് മാത്രമാണ് അദ്ദേഹം എഴുതിയതും പറഞ്ഞതും. ജീവിതത്തെ പോരാട്ടത്തിന്റെ നാൾവഴികളായി മാറ്റിയെടുത്ത കർമ്മയോഗി അബ്ദുൾ കലാം എന്ന ശ്രേഷ്ഠ വ്യക്തിത്വം ഇനി നമ്മുടെയെല്ലാം ഓർമ്മകളുടെ അഗ്നിച്ചിറകിലൊതുങ്ങി. ഒരു തലമുറയെ ജീവിത സ്വപ്നം കാണുവാൻ പഠിപ്പിച്ച ഇന്ത്യയുടെ എക്കാലത്തെയും ജനകീയനായ രാഷ്ട്രപതിയായിരുന്ന ഡോക്ടർ APJ അബ്ദുൾ കലാമിന്റെ ജ്വലിക്കുന്ന ഓർമ്മകൾക്ക് മുമ്പിൽ സിറ്റി TVയുടെ സാദര പ്രണാമം. ഇടക്കുളം ഗുരുകുലം ഹയർ സെക്കൻഡറി സ്കൂളിലെ പ്ലസ് വൺ ക്ലാസുകളുടെ ഉദ്ഘാടനം ബുധനാഴ്ച രാവിലെ 10 ഡോക്ടർ ജോസഫ് മർത്തോമ മെത്രാപ്പൊലിത ഉദ്ഘാടനം ചെയ്യും. റെവറന്റ് നൈനു ചാണ്ടി അധ്യക്ഷത വഹിക്കും. രാജു എബ്രഹാം MLA മുഖ്യപ്രഭാഷണം നടത്തും. ഹയർ എഡ്യൂക്കേഷൻ ജോയിന്റ് ഡയറക്ടർ ഡോക്ടർ PS സാജുദ്ദീൻ പാഠ്യ പാഠ്യേതര പ്രവർത്തനങ്ങളുടെ ഉദ്ഘാടനം നിർവഹിക്കും. ഇടവേളയ്ക്ക് ശേഷം വാർത്തകൾ തുടരും. ട്രൈൻ ഹാബിറ്റാറ്റ് 2 and 3 ബെഡ്റൂം ഫ്ലാറ്റ്സ് അറ്റ് കോട്ടയം കലത്തിപ്പടി വിത്ത് അൾട്രാ മോഡേൺ അമിനിറ്റീസ്. ബാങ്ക് ലോൺ അവൈലബിൾ ഫ്രം ഓൾ ലീഡിംഗ് ബാങ്ക്സ്. ഹറി ആൻഡ് അവെയിൽ എ സ്പെഷ്യൽ ഹാൻഡിംഗ് ഓവർ ഓഫർ. MRT ഓൾട്ടോ 800 ഓൺലി ഫോർ ദ ഫസ്റ്റ് ടൈം പർച്ചേസസ്. കോൾ 9349383837. 60 വർഷങ്ങൾക്ക് മുൻപ് ഫോട്ടോഗ്രാഫി എന്ന വിസ്മയം കറുപ്പിലും വെളുപ്പിലും റാന്നിക്ക് പരിചയപ്പെടുത്തിയ വിൽസൺ സ്റ്റുഡിയോ ഫോട്ടോഗ്രാഫിയുടെ ഏറ്റവും പുതിയ രീതികളായ കാൻഡിഡ്, കൊമേഴ്സ്യൽ, ഫാമിലി, മോഡലിംഗ്, മാക്രോ, നേച്ചർ ആൻഡ് നൈറ്റ് ഫോട്ടോഗ്രാഫീസ് റാന്നിയുടെ പുതുതലമുറയെ പരിചയപ്പെടുത്തുന്നു. ക്യാൻവാസ്, ലസ്റ്റർ, മാറ്റ് ഫിനിഷ്, ഗ്ലോസി ഫിനിഷ്, മെറ്റാലിക് തുടങ്ങി വ്യത്യസ്ത രീതിയിലുള്ള ഡിജിറ്റൽ വെഡിംഗ് ആൽബംസ്. ഇൻഡോർ ഫോട്ടോഗ്രാഫിക്കായി വിശാലവും വ്യത്യസ്തവുമായ സ്റ്റുഡിയോ ഫ്ലോർ. നിങ്ങളുടെ ജീവിതത്തിലെ പ്രധാന നിമിഷങ്ങൾ എന്നെന്നും ഓർമ്മിക്കുവാൻ ഞങ്ങൾ അവതരിപ്പിക്കുന്നു കോംപ്ലിമെന്റ് പ്രിന്റിംഗ്. അസുലഭ നിമിഷങ്ങൾ അവിസ്മരണീയമാക്കാൻ ആധുനിക സാങ്കേതിക വിദ്യകളുമായി ഞങ്ങൾ നിങ്ങളോടൊപ്പം. ഞങ്ങളുടെ 60 പിറന്നാളിനോടനുബന്ധിച്ച് പ്രത്യേക ഓഫറുകൾ. വിൽസൺ സ്റ്റുഡിയോ, വലിയ പാലത്തിന് സമീപം, റാന്നി. ഫോൺ 0473522537, 9447000237, 9447765036. വാർത്തകൾ തുടരുന്നു. സിറ്റി ന്യൂസ് എക്സ്ക്ലൂസീവ്. റാന്നി അടിച്ചുപുഴ ഗിരിജൻ കോളനി ക്ഷയരോഗ പകർച്ചവ്യാധി ഭീഷണിയിൽ. 24 പേർക്ക് ക്ഷയരോഗം സ്ഥിരീകരിച്ചിട്ടും ആരോഗ്യവകുപ്പും പട്ടികവർഗ വികസന വകുപ്പും യാതൊരു നടപടിയും സ്വീകരിക്കുന്നില്ല. റാന്നി അടിച്ചുപുഴ ഗിരിജൻ കോളനിയിൽ 24 പേർക്കാണ് ക്ഷയരോഗബാധ സ്ഥിരീകരിച്ചത്. ആഴ്ചയിൽ 3 തവണ ഇതിനായി മരുന്ന് കഴിക്കണം. 10 കിലോമീറ്റർ ദൂരെയുള്ള നാരണമുഴി ഗ്രാമപഞ്ചായത്തിലെ കണ്ണമ്പള്ളിയിലുള്ള പ്രാഥമിക ആരോഗ്യ കേന്ദ്രത്തിലാണ് മരുന്നിനായി ഇവർ പോകേണ്ടത്. മരുന്ന് രോഗബാധിതർക്ക് വീട്ടിൽ എത്തിച്ചുകൊടുക്കാൻ ആശാപ്രവർത്തകരെ ഏർപ്പെടുത്തിയിട്ടുണ്ടെങ്കിലും ഇക്കൂട്ടർ ജോലി നിർവഹിക്കുന്നില്ല. കടുത്ത ക്ഷീണവും ചുമയും എല്ലാം ഉള്ളതിനാൽ രോഗബാധിതർ നേരിട്ട് പ്രാഥമിക ആരോഗ്യ കേന്ദ്രത്തിൽ പോയി മരുന്ന് കഴിക്കുക എന്നത് പ്രായോഗികവുമല്ല. അടിച്ചുപുഴയിൽ പ്രാഥമിക ആരോഗ്യ കേന്ദ്രത്തിന്റെ ഉപസെന്റർ ഉണ്ടെങ്കിലും പ്രവർത്തനം കാര്യക്ഷമമല്ല. വീട്ടുവേല ചെയ്ത് കുടുംബം പുലർത്തുന്ന രോഗബാധിതയായ ശകുന്തള. വയ്യാതെ ഇരുന്നോണ്ട് ഞാൻ നെടുങ്കുന്നത്തെ ജോലിക്ക് പോകുന്നത്. ജോലിയും കഴിഞ്ഞ് ഇവിടെ വരുമ്പോ വീട്ടു ജോലിക്ക് പോവുക. രാവിലെ 6 മണിക്ക് പോകുമ്പോൾ വൈകിട്ട് 8:30 ബസ് ഞാൻ ഇവിടെ വരുന്നത്. ഇവിടെ വന്നു കഴിഞ്ഞാൽ പിന്നെ മരിച്ച ശവം പോലെ ഞാൻ ഇവിടെ കിടക്കുന്നത്. ആ അവസ്ഥയിലേ ഞാൻ ഇങ്ങനെ ഇരിക്കുന്ന. പിന്നെ പെമോട്ടർമാരുണ്ടാവും, ആരും ഒരു കാര്യം വന്ന് ഇവിടെ പറയത്തില്ല. പിന്നെ വന്നാലും ചേച്ചി മാത്രം വന്ന് എന്നോട് ഒന്ന് കാര്യം പറയും. അല്ല ആരും വന്ന് പറയത്തില്ല, ഒരു മനുഷ്യരും ചെയ്യത്തില്ല എനിക്ക് വേണ്ടി, എനിക്ക് എൻ്റെ പിള്ളേർക്കും വേണ്ടി ചെയ്യത്തില്ല. ആ അവസ്ഥയിലെ ഞങ്ങളിവിടെ കഴിയുന്നത്. എൻ്റെ വീട് തന്നെ ഇങ്ങനെ കിടക്കുന്നത്. ആ അവസ്ഥയിലെ ഞാനതുകൊണ്ട് ഇപ്പോഴും കൂടി മരുന്ന് കഴിച്ചുകൊണ്ടിരിക്കുക. പുള്ളിക്കാരത്തിയോട് ഞാൻ പറയുന്നുണ്ട് ഇവിടെ കൊണ്ടുവന്ന് തരാമോ. പുള്ളിക്കാരത്തിക്ക് പറ്റത്തിൽ വെള്ളക്കാരത്തി താഴെ ചെന്നിരുന്ന് താഴെ ചെല്ലണം. എനിക്കാണ് താഴത്ത് കുന്ന് കയറി ഇവിടെ വരുമ്പോൾ തന്നെ ഞാൻ ശ്വാസം മുട്ടിയെ കയറി വരുന്നത്. ആ അവസ്ഥയിലെ ഞാൻ ഇരിക്കുന്നത്. പത്തനംതിട്ട ജനറൽ ആശുപത്രിയിൽ ചികിത്സ തേടിപ്പോയ ലീലയുടെ അനുഭവം. ഞാനിപ്പം പത്തനംതിട്ട ചെന്നെഴുതി ഡോക്ടർ എഴുതി തന്ന മരുന്ന് മെഡിക്കൽ സ്റ്റോറിന്നാണ് ഇപ്പം വാങ്ങിക്കുന്നത്. ഡോക്ടർ സർജൻ എഴുതി തന്നതാ, അത് ഞാൻ വെളിയിൽ കൊടുത്താണ് മരുന്ന് വാങ്ങിക്കുന്നത്. പ്രൊമോട്ടർമാരുണ്ടെന്ന് പറഞ്ഞു ആശുപത്രിയിൽ ആഹാരം കിട്ടുന്നെന്ന് പറഞ്ഞു. ഇത്രയും തവണ ഒരു മനുഷ്യരും അവിടെ ആഹാരം കൊണ്ട് തന്നിട്ടില്ല. യൗവനാരംഭത്തിൽ തന്നെ ക്ഷയരോഗ ബാധിതനായ പ്രവീൺ ശിവൻ. ചുമ പെട്ടെന്ന് തല കറങ്ങും,
ശ്വാസംമുട്ടൽ ഉണ്ടാകും, എഴുന്നേറ്റ് നടക്കാൻ പറ്റത്തില്ല, എപ്പോഴും കിടപ്പായിരിക്കും, ഉറങ്ങണം ഉറങ്ങണം എന്നൊരു ചിന്തയേ ഉള്ളൂ. ഇപ്പം ജോലിക്കൊന്നും പോകുന്നില്ല, അസുഖമായിട്ടും കുറച്ചു നാൾ പോയിരുന്നു, എന്നിട്ടും പിന്നെ പിന്നീട് പോകാനായിട്ട് സാധിച്ചില്ല, അതുകൊണ്ട് പിന്നെ പോകാൻ പറ്റിയില്ല. പത്തനംതിട്ട ജില്ലാ പട്ടികവർഗ വികസന വകുപ്പ് അഡ്വൈസറി മെമ്പർ അമ്മിണി നാരായണൻ, ആഹാരം ഏറ്റവും അധികം ആവശ്യമാണ്. കാരണം ഈ ചാക്കരി കൊണ്ട് ഇവരുടെ ഈ മരുന്നും ഗുളിയൊന്നും നടപ്പിലാകുകയല്ല. കാരണം ഞങ്ങൾക്കൊക്കെ അനുഭവസ്ഥരാ, എൻ്റെയൊക്കെ വീട്ടിൽ വന്നിട്ടുണ്ട്. ഞങ്ങൾ പൂർണ്ണമായിട്ട് ഇത് മാറുന്നൊരു അസുഖമായതുകൊണ്ട് ഞാനിപ്പോൾ ഇതിന് മുൻപ് കൈയെടുത്ത് ഗവൺമെൻറ്റിലേക്ക് കൊടുക്കാനായിട്ട് തീരുമാനമുണ്ട്. കഴിഞ്ഞ 17-ാം തീയതി RDOയുടെ ശ്രദ്ധയിൽ ഇത് ഞാൻ കൊണ്ടുവന്നിട്ടുമുണ്ട്. ഇപ്പോഴത്തേക്ക് പിന്നെ ഈ കോളനിയിൽ ഈ രോഗം തന്നെയല്ല ഉള്ളത്, ഈ ആശാപ്രവർത്തകരെന്ന് പറഞ്ഞവർ അവരവരുടെ വീടുകളിൽ ഈ മരുന്ന് എത്തിച്ചു കൊടുക്കുവാണെങ്കിൽ വളരെ ഒരു പ്രയോജനമാണ്. ആ വീട്ടിലുള്ള അവസ്ഥ മനസ്സിലാക്കിക്കൊണ്ട് ഗവൺമെൻറ് ഒരു നടപടിയും ഈ TBയുടെ അസുഖത്തിനെ കുറിച്ച് അവർക്ക് മാസം തോറുമുള്ള പെൻഷൻ കൊടുക്കുകയും അതുപോലെ തന്നെ മരുന്ന് കൊടുക്കാൻ അവരിനിയും മുന്നോട്ട് പഴയതുപോലെ ഒരു പണി ചെയ്യാൻ പറ്റത്തില്ല. ബഹുമാനപ്പെട്ട ഗവൺമെന്റിനെ അറിയിക്കണമെന്ന് ഞാൻ ആഗ്രഹിക്കുന്നു. ഒരു നേരത്തെ ആഹാരത്തിന് പോലും പണിപ്പെടുന്ന ഇവർക്ക് പോഷകാഹാരം എന്നത് വിദൂര സ്വപ്നമാണ്. 6 മാസം തുടർച്ചയായി മരുന്ന് കഴിക്കുകയും ഒപ്പം പോഷകാഹാരങ്ങൾ ഉറപ്പാക്കുകയും ചെയ്തെങ്കിലേ ഇവർ രോഗവിമുക്തരാകൂ. കോരന് എന്നും കഞ്ഞി കുമ്പളിൽ തന്നെ എന്ന് പറഞ്ഞതുപോലെയാണ് അടിച്ചിപ്പുഴ ഗിരിജൻ കോളനിയിലെ ഈ രോഗബാധിതരുടെ അവസ്ഥ. അധികൃതർ ഇനിയെങ്കിലും കണ്ണു തുറക്കണമെന്നാണ് ഇവരുടെ ആവശ്യം. ക്യാമറമാൻ ലോറൻസിനൊപ്പം പ്രവീൺ പുരുഷോത്തമൻ, സിറ്റി ന്യൂസ്, റാന്നി. ആദിവാസി ഊരുകളിൽ സ്നേഹസ്വാന്തനവുമായി ജില്ലാ കളക്ടർ എസ് ഹരികിഷോർ എത്തി. രാജമ്പാറ, ചെളിക്കുഴി, പ്ലാപ്പള്ളി തുടങ്ങിയ ഊരുകളിലാണ് കളക്ടർ എത്തിയത്. വനവാസികളുടെ ഇല്ലായ്മകളും വല്ലായ്മകളും നേരിട്ട് കണ്ട് ബോധ്യപ്പെട്ട് അവയ്ക്ക് പരിഹാരവും കണ്ടിട്ടാണ് കളക്ടർ ആദിവാസി ഊരുകളിൽ നിന്നും മടങ്ങിയത്. പെൻസിലോ കരിക്കട്ടയോ കൊണ്ട് ചിത്രമെഴുതുവാൻ ഇവരുടെ കൂരയ്ക്ക് ചുവരുകളില്ലെങ്കിലും പക്ഷേ അവരുടെ സ്വപ്നങ്ങൾക്ക് നിറക്കൂട്ട് നൽകുവാൻ ജില്ലാ കളക്ടർ എസ് ഹരികിഷോർ എത്തി. രാജാമ്പാറ, ചെളിക്കുഴി, പ്ലാപ്പള്ളി തുടങ്ങിയ ഊരുകളിലെ ആദിവാസികളെയാണ് പുതിയ സാഹചര്യങ്ങൾ തേടിയെത്തുന്നത്. ജില്ലാ കളക്ടർ എസ് ഹരികിഷോറും ഉദ്യോഗസ്ഥ സംഘവും കഴിഞ്ഞ ദിവസം ഇവരുടെ ഊരുകളിലെത്തി ഈ മേഖലകളിലെ ആദിവാസികളുടെ പ്രശ്നങ്ങൾ കണ്ടു മനസ്സിലാക്കി. 4 കമ്പുകൾ കെട്ടി അതിനുമേലെ ടാർപാലൻ വലിച്ചു കെട്ടിയ കൂരകളിലാണ് ഇവർ പാർക്കുന്നത്. ചുവരുകളില്ലാത്ത കൂരകളിലെ സുരക്ഷിത കുറവും പ്രാണികളുടെയും കാട്ടുമൃഗങ്ങളുടെയും ശല്യം ഒഴിവാക്കി സുരക്ഷിതമായ വീട് നൽകാമെന്ന് കളക്ടർ ഊരുവാസികൾക്ക് ഉറപ്പു നൽകി. സർക്കാർ സംവിധാനങ്ങളെ അവിശ്വസിക്കേണ്ട കാര്യമില്ലെന്നും മുഴുവൻ സർക്കാർ ഉദ്യോഗസ്ഥരും ഇവിടെ എത്തിയത് ആദിവാസികളുടെ ക്ഷേമത്തിനാണെന്നും ജില്ലാ കളക്ടർ അവരെ അറിയിച്ചു. 2 കുട്ടികളുള്ള സരിതയുടെ ആവശ്യം പാത്രങ്ങൾ, ലൈറ്റ്, പെട്ടി എന്നിവയാണ്. അട്ടത്തോട് സ്കൂളിൽ പോകുന്ന സരിതയുടെ മകന് ചെരുപ്പും ബാഗും ഒക്കെയാണ് ആവശ്യം. കൂടാതെ 4-ാം തരം കഴിഞ്ഞ് പഠിക്കുവാനുള്ള സൌകര്യം വേണം. തേൻ, കുന്തിരിക്കം എന്നിവ വിൽക്കുമ്പോൾ മതിയായ വില ലഭിക്കുന്നില്ലെന്ന പരാതിയും ആദിവാസികൾ കളക്ടർക്ക് മുമ്പിൽ നിരത്തി. മാസം എത്ര രൂപ ഇതൊക്കെ വിട്ടുകിട്ടിയാൽ കിട്ടുമെന്ന് കളക്ടർ ചോദിച്ചപ്പോൾ പക്ഷേ ഉത്തരം പറയുവാൻ അവർക്കറിയില്ലായിരുന്നു. അപ്പാച്ചിമേട്ടിൽ ഉൾവനത്തിൽ താമസിക്കുന്ന രാജൻ, പൊന്നൻ, സുരേന്ദ്രൻ എന്നിവർക്ക് റേഷൻ കാർഡാണ് ആവശ്യം. സഹോദരിക്ക് മാനസിക അസ്വാസ്ഥ്യമുണ്ട്, അതിനും ചികിത്സ വേണം. വിവരങ്ങൾ ശ്രദ്ധാപൂർവം കേട്ട കളക്ടർ നിലയ്ക്കൽ പ്രാഥമിക ആരോഗ്യ കേന്ദ്രത്തിലെ ഡോക്ടർ പ്രശോഭനോട് വനത്തിലെ ഊരിലെത്തി രോഗിയെ ചികിത്സിക്കുന്ന കാര്യം ആരാഞ്ഞു. സ്വയം സന്നദ്ധനായി രോഗികളെ ഉൾവനത്തിലെ ഊരിലെത്തി അവർക്ക് വേണ്ട ചികിത്സ നൽകാമെന്ന് ഡോക്ടർ പ്രശോഭ് കളക്ടറെ അറിയിച്ചു. 4 കുട്ടികളുടെ മാതാവും ഗർഭിണിയുമായ ഓമനയ്ക്ക് പുതിയ ഒരു പടുതാ വേണം. കേസിൽ കുടുങ്ങിയ ഭർത്താവ് പോലീസിനെ ഭയന്ന് ഊരിലെത്താറില്ലെന്നും കളക്ടറെ അറിയിച്ചു. കാര്യങ്ങൾ പരിശോധിക്കുവാൻ പോലീസിന് കളക്ടർ നിർദ്ദേശം നൽകി. പാത്രങ്ങൾ, പെട്ടി, വസ്ത്രം, ലൈറ്റ് എന്നിവ നൽകുമെന്നും പഠിക്കുവാൻ ആഗ്രഹമുള്ളവർക്ക് പഠന സൌകര്യങ്ങൾ നൽകുമെന്നും കളക്ടർ അറിയിച്ചു. ചികിത്സയ്ക്കായി ആശുപത്രിയിൽ സൌകര്യമൊരുക്കും. മഞ്ഞപ്പാറയിൽ 1.5 കോടി രൂപ ചെലവിൽ നിർമ്മിക്കുന്ന 25 വീടുകളിൽ താമസ സൌകര്യം നൽകുമെന്നും തൊഴിൽ പരിശീലനവും ലഭിക്കുമെന്നും കളക്ടർ അറിയിപ്പ് നൽകിയാണ് ഊരുകളിൽ നിന്നും മടങ്ങിയത്. സിറ്റി ന്യൂസ്, റാന്നി. സൊസൈറ്റി ഫോർ ദ ഡിസേബിൾഡ് പഴവങ്ങാടി ഗ്രാമപഞ്ചായത്ത് പ്രത്യേക അയൽക്കൂട്ടം 29-ന് പൂഴിക്കുന്ന അങ്കണവാടിയിൽ നടക്കും. മാനസിക വെല്ലുവിളികൾ നേരിടുന്നവരുടെ മാതാക്കളും യോഗത്തിൽ പങ്കെടുക്കണം. കൂടുതൽ വാർത്തകൾ ഇടവേളയ്ക്ക് ശേഷം. ശ്രീവത്സം ആയുർവേദ ഹോസ്പിറ്റൽ, മച്ചന്നൂർക്കര, എരുമേലി. ഡിസ്ക് തള്ളൽ, തേയ്മാനം, നട്ടെല്ല് വളവ് ഇവ മൂലമുള്ള കൈകാൽ മരപ്പ് വേദനയും ആമവാദം, ചിക്കഗുനിയ മൂലമുള്ള സന്ധിവാദം, നാഡിത്തളർച്ച, പക്ഷാഘാതം, ചതവ്, ഉളുക്ക്, മർമ്മക്ഷതങ്ങൾ, ഉറക്കക്കുറവ്, മാനസിക ബുദ്ധിമുട്ട്, മൈഗ്രെയിൻ, അൾസറൈറ്റിസ്, കൊളൈറ്റിസ്, സോറിയാസിസ് പഴകിയ രോഗങ്ങൾ ഇവയ്ക്ക് വർഷങ്ങളായി ഫലപ്രദമായ ചികിത്സ നൽകുന്നു.
കഴിഞ്ഞ 20 വർഷങ്ങളായി. തിരുമ്മ, വിവിധതരം കിഴികൾ, ധാരകൾ, പിഴിച്ചിൽ, പഞ്ചകർമ്മ ചികിത്സകൾ ഇവ വളരെ ശാസ്ത്രീയമായി ചെയ്തു കൊടുക്കപ്പെടുന്നു. ശ്രീവത്സം ആയുർവേദ ഹോസ്പിറ്റൽ, മറ്റന്നൂർക്കര, എരുമേലി. ഫിസിഷ്യൻ ഡോക്ടർ രാജകുമാരൻ നായർ, BAM DS. വാർത്തകൾ തുടരുന്നു. റാന്നി രാമപുരം ചന്തയോട് ചേർന്ന് കിടക്കുന്ന സ്ഥലം റവന്യൂ വകുപ്പിന്റേതാണെന്ന വാദം പൊളിയുന്നു. സ്ഥലം റാന്നി ഗ്രാമപഞ്ചായത്തിന് അർഹതപ്പെട്ടതാണെന്ന് ഇത് സംബന്ധിച്ചുള്ള രേഖകൾ വ്യക്തമാക്കുന്നു. താലൂക്ക് ആശുപത്രി വികസനത്തിന് സ്ഥലം വിട്ടു നൽകേണ്ടത് തദ്ദേശ സ്വയംഭരണ വകുപ്പാണ്. ആരോഗ്യവകുപ്പ് ഇക്കാര്യത്തിൽ നടപടിയെടുത്തെങ്കിൽ മാത്രമേ സ്ഥലമെടുപ്പ് നടപടികൾ പൂർത്തിയാകൂ. റാന്നി താലൂക്ക് ആശുപത്രിയിൽ വാഹന പാർക്കിംഗ് സൌകര്യം ഏർപ്പെടുത്തുന്നതിനായി ആശുപത്രിക്ക് സമീപം 10 സെന്റ് സ്ഥലം ഉപയോഗിക്കാനാണ് നിലവിൽ റാന്നി ബ്ലോക്ക് പഞ്ചായത്ത് തീരുമാനമെടുത്തിരിക്കുന്നത്. റാന്നി പഞ്ചായത്തിന്റെ അധീനതയിലുള്ള രാമപുരം ചന്തയിൽ ഉൾപ്പെട്ട 10 സെന്റ് സ്ഥലമാണ് ഇതിനായി കണ്ടെത്തിയിരിക്കുന്നത്. എന്നാൽ ഈ സ്ഥലം പഞ്ചായത്തിന്റേതല്ലെന്നും ഉടമസ്ഥാവകാശം റവന്യൂ വകുപ്പിന് ആണെന്നുമുള്ള പത്രവാർത്ത അടിസ്ഥാനരഹിതമാണെന്ന് റാന്നി പഞ്ചായത്ത് പ്രസിഡന്റ് പ്രദീപ് കുമാർ കിഴക്കവിള പറഞ്ഞു. 1975 68.74 സെന്റ് സ്ഥലം തകടിയൽ ഗോപാലൻ എന്ന വ്യക്തിയിൽ നിന്നും റാന്നി പഞ്ചായത്ത് വാങ്ങിയതായി പഞ്ചായത്തിന്റെ ആസ്തി രജിസ്റ്ററിലും ഇമ്മൂവബിൾ പ്രോപ്പർട്ടി ലിസ്റ്റിലുമുണ്ട്. 2000 വരെ കരം അടച്ചിട്ടുണ്ട്. ബാക്കിയുള്ള കരം കുടിശ്ശിക അടയ്ക്കാനും പഞ്ചായത്ത് സമിതി തീരുമാനമെടുത്തിട്ടുണ്ട്. ആശുപത്രി വികസനത്തിനായി സ്ഥലം വിട്ടുകൊടുക്കുന്നതിൽ എതിർപ്പില്ലെന്ന് റാന്നി പഞ്ചായത്ത് പ്രസിഡന്റ് പ്രദീപ് കുമാർ കിഴക്കവിള പറഞ്ഞു. ആശുപത്രിക്ക് സ്ഥലം വേണമെന്നുണ്ടെങ്കിൽ അത് പഞ്ചായത്തിന്റെ ഭരണസമിതി എടുക്കേണ്ട തീരുമാനമാണ്. അത് ഭരണസമിതി കഴിഞ്ഞ ഭരണസമിതി എടുത്ത തീരുമാനത്തിനെതിരായിട്ട് ഈ ഭരണസമിതി ഒന്നും പറഞ്ഞിട്ടുമില്ല. പിന്നെ ഒരു നാട്ടുകാരൊരു പരാതിയായിട്ട് വന്നു, കാരണം അവിടെ ആരോ പറഞ്ഞു അവിടെ സെപ്റ്റിക് ടാങ്ക് പണിയാൻ പോവാണ്, അല്ലെങ്കിൽ അതുപോലെ തന്നെ മാലിന്യ സംസ്കരണ പ്ലാന്റ് പണിയാൻ പോവാണ്. അതിൻ്റെ എതിർപ്പായിട്ട് കുറേ ആൾക്കാർ വന്നു. അല്ലാതെ ഇവിടെ മറ്റ് പഞ്ചായത്തും ഇതുമായിട്ട് പഞ്ചായത്തിനൊരു എതിരുമില്ല ഇത് പണിയുന്നതിന്. നമ്മൾ കൊടുത്തിരിക്കുന്ന നമ്മളോട് ആവശ്യപ്പെട്ടത് പാർക്കിങ്ങിന് സ്ഥലം വേണമെന്നാണ്. പാർക്കിങ്ങിൻ്റെ ആവശ്യത്തിനായിട്ട് 10 സെന്റ് സ്ഥലം പഞ്ചായത്ത് വിട്ടുകൊടുക്കാൻ തീരുമാനമെടുത്തു. സ്ഥലത്തിന്റെ ഉടമസ്ഥത സംബന്ധിച്ച് പഞ്ചായത്തും ബ്ലോക്ക് പഞ്ചായത്തും തമ്മിൽ തർക്കമില്ലെന്നും ബന്ധപ്പെട്ട മന്ത്രിമാർക്ക് നിവേദനം നൽകിയതായും നിയമപരമായ നടപടി സ്വീകരിച്ച് ഭൂമി വിട്ടു നൽകാനുള്ള നടപടി സ്വീകരിക്കുമെന്ന് ഉറപ്പ് ലഭിച്ചതായും റാന്നി ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് MS രാജേന്ദ്രൻ പറഞ്ഞു. പഞ്ചായത്തുകൾ പരസ്പരം കൈമാറാവുന്നതല്ല ഭൂമി. ഏത് ഡിപ്പാർട്ട്മെന്റിന്റെ കൈവശമാണ് ഉടമസ്ഥാവകാശത്തിലിരിക്കുന്ന ഭൂമിയാണോ ആ ഡിപ്പാർട്ട്മെന്റിന്റെ വകുപ്പ് തീരുമാനിക്കണം. ബ്ലോക്ക് പഞ്ചായത്തിനെ സംബന്ധിച്ചിടത്തോളം ഡിപ്പാർട്ട്മെന്റ് ഏതായാലും റവന്യൂ വകുപ്പായാലും പഞ്ചായത്ത് ആയാലും ആ ഭൂമി വിട്ട് കിട്ടുന്നത് വളരെ പ്രയോജനപ്രദമായിരിക്കും. അത് ഈ നാട്ടിലെ ആളുകളുടെ പൊതുവായ താല്പര്യത്തിനും ആശുപത്രിയുടെ ഘട്ടംഘട്ടമായി ഇനി വരാനിരിക്കുന്ന വികസനത്തിനും അതല്ലാതെ മറ്റും യാതൊരു മാർഗവുമില്ല. അപ്പോൾ ഭൂമി ആരുടെ എന്നുള്ള പരസ്പര തർക്കത്തിന് പോകാതെ നമുക്ക് ഈ ഇവിടെ എത്തിച്ചേരുന്ന 1000 കണക്കിന് രോഗികളുടെ പൊതുവായ താല്പര്യം മനസ്സിലാക്കി ഏത് ഡിപ്പാർട്ട്മെന്റിനായാലും ഭൂമി വിട്ടുകിട്ടണം എന്നാവശ്യപ്പെട്ടുകൊണ്ട് റവന്യൂ വകുപ്പ് മന്ത്രിക്കും ആരോഗ്യവകുപ്പ് മന്ത്രി ശ്രീ ശിവകുമാറിനും ഷെഡൂൾ പ്രകാശനും ഞങ്ങൾ പഞ്ചായത്ത് കമ്മിറ്റി നിവേദനം കഴിഞ്ഞ ദിവസം സമർപ്പിച്ചിട്ടുണ്ട്. അത് പിന്നെ വളരെ പോസിറ്റീവായിട്ടാണ് രണ്ട് മന്ത്രിമാരും അതിനെ സമീപിച്ചത്. എത്രയും വേഗം അത്തരം നിയമപരമായ നടപടികൾ പൂർത്തീകരിച്ച് ഭൂമി വിട്ടുതരാൻ ആവശ്യം നടപടി സ്വീകരിക്കാം എന്നാണ് അവർ ഉറപ്പു നൽകിയിട്ടുള്ളത്. അങ്ങനെ ഈ പ്രശ്നം പരിഹരിക്കപ്പെടും. സിറ്റി ന്യൂസ്, റാന്നി. റാന്നി താലൂക്ക് ആശുപത്രി മാനേജ്മെന്റ് കമ്മിറ്റിയുടെ അടിയന്തര യോഗം ചേർന്നു. ആശുപത്രിയിലെ ഖരമാലിന്യ സംസ്കരണത്തിനും നിർമ്മാർജ്ജനത്തിനും സന്നദ്ധ സംഘടനകളുടെ സഹായം തേടുവാൻ യോഗത്തിൽ തീരുമാനമായി. റാന്നി താലൂക്ക് ആശുപത്രിയിൽ പാർക്കിംഗ് സൗകര്യത്തിനായി റാന്നി പഞ്ചായത്തിന്റെ 10 സെന്റ് സ്ഥലം വിട്ടുകിട്ടുന്നതുമായി ബന്ധപ്പെട്ട് ചർച്ച ചെയ്യാൻ ഹോസ്പിറ്റൽ മാനേജ്മെന്റ് കമ്മിറ്റി ചേർന്നു. റാന്നി ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് MS രാജേന്ദ്രന്റെ അധ്യക്ഷതയിലാണ് കമ്മിറ്റി ചേർന്നത്. ആശുപത്രി വികസനത്തിനായി സ്ഥലം വിട്ടു നൽകാൻ റാന്നി പഞ്ചായത്ത് തയ്യാറാണെങ്കിലും ബന്ധപ്പെട്ട വകുപ്പിന്റെ അനുമതിക്കായി കാലതാമസം വരുന്നതിന്റെ സാഹചര്യത്തിലാണ് ഹോസ്പിറ്റൽ മാനേജ്മെന്റ് കമ്മിറ്റി ചേർന്നത്. പാർക്കിംഗ് സൌകര്യത്തിനായാണ് 10 സെന്റ് ഭൂമി വിട്ടു നൽകുന്നതെങ്കിലും മാലിന്യ സംസ്കരണ യൂണിറ്റ് സ്ഥാപിക്കാനാണെന്ന തെറ്റിദ്ധാരണ ഉണ്ടെന്ന് റാന്നി പഞ്ചായത്ത് പ്രസിഡന്റ് പ്രദീപ് കുമാർ കിഴക്കവിള യോഗത്തിൽ സൂചിപ്പിച്ചു. ആശുപത്രി വികസനത്തിന് ഭൂമി ലഭ്യമല്ല എന്നതാണ് പ്രധാന പ്രശ്നമെന്നും റാന്നി ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് MS രാജേന്ദ്രൻ പറഞ്ഞു. പഞ്ചായത്ത് ഇങ്ങനെ ഈ ആശുപത്രിയുടെ വികസനത്തിന് ഭൂമി കിട്ടാതെ, അല്ലെങ്കിൽ ആശുപത്രിയിൽ ഉണ്ടാകുന്ന പ്രശ്നങ്ങളുടെ പരിഹാരത്തിന് ഭൂമി വേണമെന്ന് പറഞ്ഞുടനെ വർഷങ്ങൾക്ക് മുമ്പ് തന്നെ റാന്നി പഞ്ചായത്ത് കമ്മിറ്റിയും പ്രസിഡന്റും എല്ലാം താല്പര്യമെടുത്ത് ഭൂമി വിട്ടുതരാമെന്ന് പറഞ്ഞു. ആ ഭൂമി വിട്ടുതരാമെന്ന് പറഞ്ഞ അനുസരിച്ച് കഴിഞ്ഞ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റുമാരെല്ലാം ആ ഭൂമി വിട്ടുതരാമെന്ന് മാത്രം പരസ്പരം രണ്ട് പഞ്ചായത്തുകൾ തമ്മിൽ ആലോചിച്ചാൽ അത് കഴിയില്ല. ഡിപ്പാർട്ട്മെന്റുകൾ തമ്മിൽ ആലോചിച്ച് ഗവൺമെന്റ് വേണം ഇതിന് അന്തിമ തീരുമാനമെടുക്കാൻ.
രോഗികളുടെയും കിടത്തി ചികിത്സ തേടുന്നവരുടെയും ജീവനക്കാരുടെയും എണ്ണം വർദ്ധിച്ചെങ്കിലും 1 ഇഞ്ച് ഭൂമി കൂടുതലായി ആശുപത്രിക്ക് ലഭിച്ചിട്ടില്ലെന്നും MS രാജേന്ദ്രൻ പറഞ്ഞു. ആശുപത്രി വികസനത്തിന് റാന്നി പഞ്ചായത്തും റാന്നി ബ്ലോക്ക് പഞ്ചായത്തും ഒറ്റക്കെട്ടാണെന്നും HMC വിലയിരുത്തി. ആശുപത്രിയിലെ ഖരമാലിന്യം സംസ്കരിക്കാൻ സന്നദ്ധ സംഘടനകളുടെ സഹായം തേടാനും ആശുപത്രി വികസനത്തിനായി വസ്തു വിട്ടുകിട്ടുന്നത് സംബന്ധിച്ച് നടപടിക്രമങ്ങൾ ഊർജിതമാക്കാനും ഹോസ്പിറ്റൽ മാനേജ്മെന്റ് കമ്മിറ്റിയിൽ തീരുമാനമായി. റാന്നി ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് MS രാജേന്ദ്രൻ, മുൻ പ്രസിഡന്റ് സൂസൻ അലക്സ്, റാന്നി പഞ്ചായത്ത് പ്രസിഡന്റ് പ്രദീപ് കുമാർ കിഴക്കേവിള, ആശുപത്രി സൂപ്രണ്ട് ഡോക്ടർ PK ഷാജു, മറ്റ് കമ്മിറ്റി അംഗങ്ങൾ തുടങ്ങിയവർ പങ്കെടുത്തു. സിറ്റി ന്യൂസ്, റാന്നി. അങ്ങാടി പഞ്ചായത്ത് BJP 12th വാർഡ്തല കൺവെൻഷൻ നടന്നു. BJP ബൂത്ത് കമ്മിറ്റി പ്രസിഡന്റ് ശ്രീജിത്ത് ഉണ്ണി അധ്യക്ഷനായിരുന്നു. BJP ജില്ലാ കമ്മിറ്റി അംഗം അഡ്വക്കേറ്റ് ഹരികുമാർ ഉദ്ഘാടനം ചെയ്തു. യുവമോർച്ച ജില്ലാ സെക്രട്ടറി ടിറ്റു ജെയിംസ്, വിഷ്ണു പൂവമല, BMS ജോയിന്റ് സെക്രട്ടറി പ്രശാന്ത് തുടങ്ങിയവർ പ്രസംഗിച്ചു. മണിമല 33 KV സബ്സ്റ്റേഷന്റെ നിർമ്മാണ പ്രവർത്തനങ്ങൾ നടക്കുന്നതിനാൽ 29th ബുധനാഴ്ച രാവിലെ 9 മുതൽ വൈകിട്ട് 5 റാന്നി മന്ദിരം ഭാഗങ്ങളിൽ വൈദ്യുതി വിതരണം തടസ്സപ്പെടുമെന്ന് KSEB അറിയിച്ചു. പ്രധാന വാർത്തകൾ ഒരിക്കൽ കൂടി. ഡോക്ടർ APJ അബ്ദുൽ കലാമിന്റെ നിര്യാണത്തിൽ കേരള നിയമസഭ അനുശോചിച്ചു. അറിവിന്റെ ഉപാസകനായിരുന്നു ഡോക്ടർ APJ അബ്ദുൽ കലാമെന്ന് സ്പീക്കർ N. ശക്തൻ. ഡോക്ടർ APJ അബ്ദുൽ കലാം ജനകീയനായ രാഷ്ട്രപതിയായിരുന്നുവെന്ന് KPCC പ്രസിഡന്റ് VM സുധീരൻ. തലമുറകൾക്ക് എന്നും അദ്ദേഹം പ്രചോദനമായിരുന്നുവെന്നും സുധീരൻ. ഭാവി തലമുറയെ സ്വപ്നം കാണുവാൻ പഠിപ്പിക്കുകയും അവർക്ക് എക്കാലവും പ്രചോദനവുമായിരുന്ന ഡോക്ടർ APJ അബ്ദുൽ കലാമിനെ വിക്രം സാരാഭായ് സ്പേസ് സെന്ററിലെ സയൻസ് പാർക്കിന്റെ CEO ഡോക്ടർ ഇന്ദിരാ രാജൻ അനുസ്മരിക്കുന്നു. സിറ്റി ന്യൂസ് എക്സ്ക്ലൂസീവ്. റാന്നി അടിച്ചിപ്പുഴ ആദിവാസി കോളനി ക്ഷയരോഗ ഭീഷണിയിൽ 24 പേർക്ക് രോഗം സ്ഥിരീകരിച്ചു. ആരോഗ്യവകുപ്പും പട്ടികജാതി വകുപ്പും തികഞ്ഞ അനാസ്ഥതയിൽ. ഇതോടെ വാർത്തകൾ കഴിഞ്ഞു. നമസ്കാരം.